ഹലോ ഗൈസ്, എല്ലാവർക്കും ഹ്യൂണ്ടായി വെർണ ഫ്ലൂഡിക്കിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ മുന്നിലുള്ള ഈ ഒരു കാറിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരന് ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ഒരു വണ്ടി ഭ്രാന്തൊക്കെ ഉള്ള ഒരു സാധാരണക്കാരന് ഒരു മിനി ലക്ഷറി കാർ അല്ലെങ്കിൽ ഒരു പ്രീമിയം കാറൊക്കെ വാങ്ങണം, അല്ലെങ്കിൽ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന രീതിയിലുള്ള ഒരു കാർ വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും എടുക്കാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ഒരു വണ്ടിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് തന്നെ ഇതിൻ്റെ ഒരു ഡിസൈനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ എയറോ ഡൈനാമിക് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഈ ഒരു വണ്ടിക്ക് കമ്പനി കൊണ്ടുവന്നിട്ടുള്ളത്. വെർണ ഫ്ലൂഡിക്കിന് കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു പേര് വെർണ ഫ്ലൂഡിക് എന്നുള്ള പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ ആ ഒരു ഡിസൈനെ പറ്റിയിട്ട് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇതിൻ്റെ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ എയറോ ഡൈനാമിക് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കമ്പനി ഈ ഒരു വണ്ടിക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ ആ ഒരു ഹെഡ്ലൈറ്റിൻ്റെ സെറ്റപ്പ് ആണെങ്കിലും അതുപോലെ തന്നെ ക്യാരക്ടർ ലൈൻസ് ആണെങ്കിലും എല്ലാം തന്നെ അത്യാവശ്യം നല്ലൊരു ഡിസൈനാണ്. അപ്പം ഈ ഒരു വണ്ടി എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വണ്ടിയൊക്കെ ഓടിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ നല്ല ഹാപ്പി ആയിട്ട് ഓടിക്കണം, അതുപോലെ തന്നെ നല്ല കംഫർട്ട് വേണം, നല്ല സ്പോർട്ടി ആവണം, അത്യാവശ്യം നല്ല രീതിയിലൊരു പ്രീമിയം കാറും കൂടെയാണ് നിങ്ങൾ നോക്കുന്നത്, അതും ബഡ്ജറ്റിന് ഒതുങ്ങുന്ന രീതിയിലാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വണ്ടിയാണ് വെർണ ഫ്ലൂഡിക് എന്ന് പറയുന്നത്. ഇത് ഒരുപാട് മോഡൽസിൽ അവൈലബിൾ ആണ്. 1.4 ലിറ്ററും അതുപോലെ തന്നെ 1.6 ലിറ്ററിലും പെട്രോളിൽ ഡീസലിൽ ഈ ഒരു വണ്ടി അവൈലബിൾ ആണ്. ആദ്യം തന്നെ നമ്മൾ ഈ ഒരു വണ്ടീൻ്റെ ഹെഡ് ലാമ്പ് അസംബ്ലിൻ്റെ ഭാഗത്തോട് നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ സ്പോർട്ടി ആയിട്ടുള്ള ഒരു സ്റ്റോക്ക് ഹെഡ് ലാമ്പാണ് നമ്മൾ ഈ ഒരു വണ്ടിയിൽ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. കമ്പനി തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ സ്മോക്ക് ചെയ്ത രീതിയിലാണ് ഇതിൻ്റെ ആ ഒരു ഹെഡ് ലാമ്പ് അസംബ്ലി കൊണ്ടുവന്നിട്ടുള്ളത്. ഹാലോജൻ സെറ്റപ്പിലാണ് ഇതിൻ്റെ ഇൻഡിക്കേറ്ററും അതുപോലെ തന്നെ പാർക്ക് ലൈറ്റും ഹെഡ് ലാമ്പൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ഹെഡ് ലൈറ്റിൻ്റെ സൈഡിലൂടെ ഒരു ലൈൻസും കാര്യങ്ങളൊക്കെ പോയത് കാണാം. താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഹാലോജൻ സെറ്റപ്പിലുള്ള ആ ഒരു ഫോഗ് ലാമ്പും അതിൻ്റെ ഡിസൈനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ആക്റ്റീവ് ആയിട്ടുണ്ട് തന്നെ പറയാം. പിന്നെ സെൻട്രലോട്ട് നോക്കി കഴിഞ്ഞാൽ ഹ്യൂണ്ടായിൻ്റെ ഒരു ബാഡ്ജിയും കാര്യങ്ങളൊക്കെ ഉള്ള അല്ലെങ്കിൽ ലോഗോ ഉള്ള ഒരു അസംബ്ലി കാര്യങ്ങളൊക്കെ കാണാം. അത് ക്രോം ഫിനിഷിങ്ങുള്ള ആ ഒരു സെറ്റപ്പിലാണ് വന്നിട്ടുള്ളത്. പിന്നെ താഴത്തോട്ട് നിന്ന് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബ്ലാക്ക് കളറുള്ള ഒരു ഗ്രില്ലും കാര്യങ്ങളൊക്കെ കൊടുത്തേ കാണാം. പിന്നെ നമ്മൾ ആ ഒരു ബോണറ്റിൻ്റെ ഡിസൈനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള നല്ല എയറോ ഡൈനാമിക് ആയിട്ടുള്ള ഒരു സെറ്റപ്പാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഏകദേശം വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലുള്ള ഒരു ക്യാരക്ടർ ലൈനും കാര്യങ്ങളൊക്കെ സൈഡിലൂടെ പോകുന്നതൊക്കെ കാണാം. സെൻറ്ററിലൂടെയും അതുപോലെ തന്നെ ആ ഒരു ക്യാരക്ടർ ലൈനും കാര്യങ്ങളൊക്കെ പോകുന്നത് കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഈ ഒരു സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ അപ്പുറത്ത് കണ്ട അതേപോലെ തന്നെ ആ ഒരു ഹെഡ് ലാമ്പ് അസംബ്ലിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സ്പോർട്ടി ആയിട്ടുള്ള ഒരു ഹെഡ് ലാമ്പും കാര്യങ്ങളൊക്കെയാണ് കമ്പനി ഈ ഒരു വണ്ടിയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇപ്പുറത്തെ ഈ ഒരു സൈഡിലോട്ട് നോക്കി കഴിഞ്ഞാൽ ആ ബോണറ്റിൻ്റെ മുകളിലുള്ള ആ ഒരു ലൈൻ ഇങ്ങനെ പോകുന്നത് കാണാം. നേരെ മുകളിലോട്ടായിട്ട് പോകുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ഫെൻഡറിൻ്റെ ഭാഗത്തോട്ട് നോക്കി കഴിഞ്ഞാൽ ഹെഡ് ലാമ്പിൽ നിന്നും പോകുന്ന ആ ഒരു ലൈനാണ് അത് നേരെ ബാക്കിലോട്ട് നല്ല രീതിയിൽ നല്ലൊരു ഡിസൈൻ ആയിട്ട് തന്നെയാണ് ആ ഒരു ലൈനും കാര്യങ്ങളൊക്കെ പോകുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു വണ്ടീൻ്റെ അലോയ് വീലിൻ്റെ ഭാഗത്തോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹ്യൂണ്ടായിൻ്റെ ഒരു ബാഡ്ജിങ് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു അലോയ് വീലും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുള്ളത്. പിന്നെ CRD എന്നുള്ള ഒരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ ഫെൻഡറിൻ്റെ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫെൻഡറിൽ നിന്നും ബാക്കിലോട്ട് വരെ പോകുന്ന ഒരു ക്യാരക്ടർ ലൈനും കാര്യങ്ങളൊക്കെ കാണാം. അതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. പിന്നെ താഴത്തും ചെറിയൊരു ഷെയ്ഡും കാര്യങ്ങളൊക്കെ കൊടുത്തേ കാണാം. പിന്നെ നമ്മൾ ഈ ഒരു വണ്ടീൻ്റെ ഭാഗത്തോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മിററാണ് ഈ ഒരു വണ്ടിയിൽ കമ്പനി കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു ഇൻഡിക്കേറ്റർ ലാമ്പും കാര്യങ്ങളൊക്കെ ആ ഒരു മിററിൻ്റെ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ലൈനും കാര്യങ്ങളൊക്കെ മിററിൻ്റെ ആ ഒരു സെൻറ്ററിലൂടെ പോകുന്നത് കാണാം. പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഡോർ ഹാൻഡിലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ക്രോം ഫിനിഷിങ്ങിലുള്ള ഒരു ഡോർ ഹാൻഡിലും കാര്യങ്ങളൊക്കെയാണ് ഡ്രൈവർ സൈഡിലുള്ള ആ ഒരു ഡോറിനും അതുപോലെ തന്നെ ബാക്കിലത്തെ ആ ഒരു ഡോറിനും കൊടുത്തിട്ടുള്ളത്. അതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഈ ഒരു വണ്ടിക്ക് ലുക്ക് തരുന്ന രീതിയിൽ തന്നെയാണ് കമ്പനി അതിൻ്റെ ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു വണ്ടീൻ്റെ സൈഡിൽ നിന്ന് നോക്കുന്ന സമയത്തുള്ള ആ ഒരു വ്യൂവിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ മാരകമായിട്ടുള്ള ഒരു സ്പോട്ടിയാണ് നമ്മൾ സൈഡിൽ നിന്നൊക്കെ നോക്കുന്ന സമയത്ത് ഈ ഒരു വണ്ടീൻ്റെ ഒരു ഫീൽ എന്ന് പറയുന്നത്. ഈ ഒരു വണ്ടീൻ്റെ ആ ഒരു ടയേഴ്സിൻ്റെ അല്ലെങ്കിൽ അലോയ് വീൽസിൻ്റെ ഭാഗത്തോട്ട് നോക്കുമ്പോൾ കമ്പനി തരുന്ന ആ സ്റ്റോക്ക് അലോയാണ് ഇപ്പോൾ ഇതിലിരിക്കുന്നത്. എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ സ്പോട്ടിയാണ്. പിന്നെ നമ്മൾ ടെയിൽ ലാമ്പിൻ്റെ ആ ഒരു മുകളിലൂടെ പോകുന്ന ആ ഒരു ക്യാരക്ടർ ലൈന് ആ ഫ്രണ്ടിൽ നിന്നും വരുന്ന ആ ഒരു ഫെൻഡറിൽ നിന്നും വരുന്ന ആ ഒരു ക്യാരക്ടർ ലൈനാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ആ ഒരു ബൂട്ടിൻ്റെ ആ ഒരു ബാക്കിലോട്ട് വരെ പോകുന്നത് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു വണ്ടീൻ്റെ ടെയിൽ ലാമ്പിൻ്റെ ഭാഗത്തോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള സ്പോർട്ടി ആയിട്ടുള്ള ഒരു ടെയിൽ ലാമ്പും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ ഒരു വണ്ടിയിൽ കൊടുത്ത് കാണാൻ പറ്റുന്നത്. ഹാലോജൻ സെറ്റപ്പിലാണ് ഇതിൻ്റെ എല്ലാ ലൈറ്റ്, അതുപോലെ തന്നെ അതിൻ്റെ ഇൻഡിക്കേറ്റർ ലാമ്പ്, അതുപോലെ തന്നെ വേസ് ലൈറ്റ്, ഇതെല്ലാം ഹാലോജൻ സെറ്റപ്പിലാണ് കമ്പനി ഈ ഒരു വണ്ടിയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ ഈ ഒരു വണ്ടീൻ്റെ ആൻറ്റിൻ്റെ സെറ്റപ്പും കാര്യങ്ങളും അതുപോലെ തന്നെ ഗ്ലാസ്സിൽ ഡീഫ്രോസ്റ്ററും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. റെയർ ബമ്പറിൻ്റെ ഭാഗത്തോട്ട് നോക്കി കഴിഞ്ഞാൽ 4 പാർക്കിംഗ് സെൻസേഴ്സാണ് ബമ്പറിലായിട്ട് കമ്പനി കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ നേരെ താഴ്ഭാഗത്തായിട്ട് ഒരു റിഫ്ലക്ടറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നേരെ താഴ്ഭാഗത്തായിട്ട് ഡ്യുവൽ എക്സോസ്റ്റ് ടെയിൽ പൈപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തേ കാണാൻ പറ്റും. അത് ക്രോം ഫിനിഷിങ്ങിലാണ് കമ്പനി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ബാക്കിൽ നിന്ന് നോക്കുന്ന സമയത്ത് വലത്തെ ഭാഗത്തായിട്ട് വെർണ എന്ന രീതിയിലുള്ള ഒരു ബാഡ്ജിങ്ങും അതിൻ്റെ നേരെ താഴ്ഭാഗത്തായിട്ട് SXും അതുപോലെ തന്നെ സെൻട്രലായിട്ട് നമ്മളൊരു ക്രോം ഫിനിഷിങ്ങുള്ള ഒരു ലൈനും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തേ കാണാം. അതുപോലെ തന്നെ നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹ്യൂണ്ടായിൻ്റെ ഒരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നേരെ താഴ്ഭാഗത്തായിട്ട് 1.6 എന്ന് എഴുതിയിട്ടുള്ള ഒരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ബാക്കിലായിട്ട് കമ്പനി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബാക്കിൽ നിന്നുള്ള ആ ഒരു ലുക്കിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മാരകമായിട്ടുള്ള ആ ഒരു സ്പോർട്ടി ലുക്ക് തന്നെയാണ് ബാക്കിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ ഈ ഒരു സൈഡിൽ അപ്പുറത്ത് പറഞ്ഞാൽ അതേപോലെ തന്നെ ഉള്ളൂ. പിന്നെ ബാക്കി കാര്യങ്ങൾ എന്തായാലും നമുക്ക് വണ്ടീൻ്റെ അകത്ത് കയറി ഇരുന്നിട്ട് സംസാരിക്കാം. ആദ്യം തന്നെ നമ്മൾ ഡ്രൈവർ സൈഡിൽ നിന്ന് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈവർ സൈഡിൽ ഡോർ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ബട്ടൻ്റെ യൂസേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പോക്കറ്റിൽ നമ്മൾ റിമോട്ട് കീ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡോർ അൺലോക്ക് ചെയ്യാനും അതുപോലെ തന്നെ ലോക്ക് ചെയ്യാനൊക്കെ പറ്റുന്ന ആ ഒരു സെറ്റപ്പാണ് കമ്പനി ഈ ഒരു വണ്ടിയിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യം തന്നെ ഈ ഒരു ഡോർ പാനലിൻ്റെ ഭാഗത്തോട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ഡ്യുവൽ ടോൺ കളറിലുള്ള അത്യാവശ്യം നല്ല രീതിയിലൊരു പ്രീമിയം ലുക്കൊക്കെ തരുന്ന രീതിയിലുള്ള ഒരു ഡോർ പാനലും കാര്യങ്ങളൊക്കെയാണ് ഹ്യൂണ്ടായി ഈ ഒരു വണ്ടിയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. മുകളിലായിട്ട് ഒരു ബ്ലാക്ക് പീസും അതുപോലെ തന്നെ താഴത്തോട്ടായിട്ട് ഐവറി ബ്ലാക്ക് എന്നുള്ള രീതിയിലാണ് ഈ ഒരു ഡോർ പാനലിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ്
അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. മുകളിലായിട്ട് ക്രോം ഫിനിഷിങ്ങുള്ള ഒരു ഡോർ ഹാൻഡിലും കാര്യങ്ങളൊക്കെ കൊടുത്തേ കാണാം. താഴെയായിട്ട് ഐവറി കളറിലുള്ള ആ ഒരു സെറ്റപ്പിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൻ്റെ ഡിസൈനും കാര്യങ്ങളും അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡോർ ക്ലോസ് ചെയ്യാനുള്ള ഒരു ഹാൻഡിലും കാര്യങ്ങളൊക്കെ ആ ഒരു ബാക്ക് പീസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ വുഡൻ ടച്ചിലുള്ള ആ ഒരു പവർ വിൻഡോൻ്റെ കൺട്രോളിൻ്റെ ആ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ കാണാം. അവിടെ മിറർ ക്ലോസ് ചെയ്യാനുള്ള ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നേരെ താഴെ ഭാഗത്തായിട്ട് മിററിൻ്റെ ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സെൻട്രൽ ലോക്കിൻ്റെ ഒരു ബട്ടണും കാര്യങ്ങളൊക്കെ ആ ഒരു സൈഡിലായിട്ട് വന്നിട്ടുണ്ട്. പവർ വിൻഡോ ലോക്ക് ചെയ്യാനുള്ളതും അതുപോലെ തന്നെ 4 പവർ വിൻഡോൻ്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ ആ ഒരു ഭാഗത്തായിട്ട് വന്നിട്ടുണ്ട്. താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു സ്പീക്കറും കാര്യങ്ങളൊക്കെ ഈ ഒരു ഡോർ പാഡിൽ വന്നിട്ടുണ്ട്. പിന്നെ ബോട്ടിൽ ഹോൾഡർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ ചെറിയ ചെറിയ എന്തെങ്കിലും ഫയൽസൊക്കെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു സെറ്റപ്പിൽ വെക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സീറ്റിൻ്റെ ഭാഗത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു പ്രീമിയം സീറ്റാണ്. ആ സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ സൈഡിൽ ഇതേപോലത്തെ ഒരു മെക്കാനിക്കൽ ലിഫ്റ്റിംഗ് ആൻഡ് അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുള്ളത്. ഹൈറ്റ് കൂട്ടാനും അതുപോലെ തന്നെ കുറയ്ക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു സെറ്റപ്പ് ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും നീക്കാനുള്ള ആ ഒരു ലിവറും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നോർമൽ സിസ്റ്റമാണ് ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ അപ്പുറത്തോട്ട് നോക്കുന്ന സമയത്ത് നമ്മൾ സെറ്റർ ബട്ടണിൻ്റെയും അതിൻ്റെയൊക്കെ അറേഞ്ച്മെൻറ്റൊക്കെ കാണാൻ പറ്റും. അത് നോർമലി എല്ലാ വണ്ടിയിലും വരുന്ന പോലെ തന്നെയാണ്. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളെ ഫ്യൂസും കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. പിന്നെ മുകളിലായിട്ട് നമുക്ക് അകത്തെ ബ്രൈറ്റ്നസ്സും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു സ്വിച്ചും അതുപോലെ തന്നെ ഹെഡ്ലൈറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു സ്വിച്ചും കാര്യങ്ങളൊക്കെ കൊടുത്തേ കാണാം. പിന്നെ നമ്മൾ ഈ ഒരു വണ്ടിൻ്റെ സീറ്റിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഇരിക്കാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സീറ്റാണ് കമ്പനി ഈ ഒരു വണ്ടിയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ സീറ്റിൽ യൂസ് ചെയ്തിട്ടുള്ള ലെതറിനൊക്കെ പറ്റി പറയാന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ പ്രീമിയം ക്വാളിറ്റി ലെതർ തന്നെയാണ് ഈ ഒരു വണ്ടിയിൽ കമ്പനി യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് നല്ല രീതിയിൽ സൈഡിൽ നിന്നൊക്കെ സപ്പോർട്ടൊക്കെ തരുന്ന രീതിയിലുള്ള ഒരു സീറ്റാണ്. പിന്നെ ഹെഡ് റെസ്റ്റിൻ്റെ ഭാഗത്തോട് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വണ്ടിയിലുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ നിന്നാണെങ്കിലും നല്ലൊരു സപ്പോർട്ടാണ്. എയർ ബാഗിൻ്റെ ചെറിയൊരു ബാഡ്ജിയും കാര്യങ്ങളൊക്കെ ആ ഒരു സീറ്റിൻ്റെ ലെതറിലായിട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ എന്തായാലും അകത്ത് കയറി ഇരുന്നിട്ട് സംസാരിക്കാം. ആദ്യം തന്നെ ഞാൻ ഈ ഒരു വണ്ടിയിലോട്ട് കയറി ഇരിക്കുന്ന സമയത്ത് ഒരു ഫീൽ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല രീതിയിലൊരു പ്രീമിയം ഫീൽ തന്നെയാണ് നമുക്ക് ഈ ഒരു സീറ്റിൽ ഇരിക്കുന്ന സമയത്ത് കിട്ടുന്നത്. ഈ ഒരു സീറ്റിൽ ഇരുന്നിട്ട് നമ്മൾ ഫ്രണ്ടിലോട്ട് നോക്കുന്ന സമയത്ത് ആ ഒരു ഡാഷിൻ്റെ ആ ഒരു ഡിസൈനും അതുപോലെ തന്നെ ഈ ഒരു സ്റ്റിയറിംഗ് വീലിൻ്റെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ സ്പോർട്ടി ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്റ്റിയറിംഗ് വീലിൻ്റെ ആ ഒരു ഡിസൈനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ 2011 വണ്ടി എന്നുള്ള നിലയ്ക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നല്ലൊരു പ്രീമിയം അല്ലെങ്കിൽ ഇന്നത്തെ കാണുന്ന മോഡേൺ കാറുകളുടെ അത്രയും ഫീൽ തരുന്ന ഒരു സ്റ്റിയറിംഗ് വീലാണ്. ഒരു 4 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ലെതറും കാര്യങ്ങളൊക്കെയാണ്. ലെതർ റാപ്പിഡ് സ്റ്റിയറിംഗ് വീലാണിത്. അപ്പം ഇതിൻ്റെ ലെതർ അത്യാവശ്യം കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അത്രയും പഴക്കമുണ്ട് വണ്ടിക്ക്. അപ്പം അതിൻ്റെ ആ ഒരു ഇതുകൊണ്ടാണ് ഒരു സ്റ്റിയറിംഗ് കവറൊക്കെ ഇട്ടിട്ടുള്ളത്. സെൻട്രലായിട്ട് ഹ്യൂണ്ടായിൻ്റെ ഒരു ബാഡ്ജിയും കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നേരെ താഴ്ഭാഗത്തായിട്ട് എയർ ബാഗിൻ്റെ ഒരു ബാഡ്ജിയും കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് ആ ഒരു സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻട്രലായിട്ട്. പിന്നെ 4 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് ഈ ഒരു വണ്ടിയിൽ യൂസ് ചെയ്തിട്ടുള്ളത്. മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് വീലാണ്. അത്യാവശ്യം ബ്ലൂടൂത്തിൻ്റെ കോളിംഗ് അതുപോലെ തന്നെ കോൾ കട്ട് ചെയ്യാനുള്ളത് അതുപോലെ തന്നെ നമ്മളെ FM-ൻ്റെ ട്രാക്കും കാര്യങ്ങളൊക്കെ മാറ്റാം. അതുപോലെ വോളിയം അതുപോലെ തന്നെ മ്യൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഈ ഒരു സ്റ്റിയറിംഗ് വീലിൽ കമ്പനി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ AC വെൻസും കാര്യങ്ങളൊക്കെ കൊടുത്തേ കാണാം. അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പ്രീമിയം സെറ്റപ്പ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻട്രലയും അതുപോലെ തന്നെ അപ്പുറത്തെ AC വെൻസിൻ്റെ ഒക്കെ ഡിസൈനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രീമിയം ലുക്ക് തന്നെയാണ് ആ ഭാഗത്ത് നിന്ന് കിട്ടുന്നത്. ഡ്യുവൽ ടോൺ കളറിലുള്ള ആ ഒരു ഡാഷ്ബോർഡ് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു കർവിങ്ങും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഫിനിഷിംഗ് തന്നെയാണ് ഈ ഒരു വണ്ടിക്ക് നൽകുന്നത്. സെൻട്രലായിട്ട് സ്റ്റീരിയോൻ്റെ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തേ കാണാം. അത് കമ്പനി സ്റ്റീരിയോ ആണ്. അതിൻ്റെ നേരെ താഴ്ഭാഗത്തായിട്ട് ഹസാർഡ് ലൈറ്റിൻ്റെ സ്വിച്ച് അതുപോലെ തന്നെ ഗ്ലാസ്സിലേക്ക് AC-ൻ്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള സ്വിച്ചും കാര്യങ്ങളൊക്കെയാണ് ആ ഒരു ഭാഗത്തായിട്ടുള്ളത്. അതിൻ്റെ നേരെ താഴ്ഭാഗത്തായിട്ട് നമ്മൾ AC-ൻ്റെ ഫാനിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ആ ഒരു സ്വിച്ചും കാര്യങ്ങളൊക്കെ ആ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. AC-ൻ്റെ ബട്ടണും കാര്യങ്ങളൊക്കെയാണ് താഴ്ഭാഗത്തായിട്ട് വരുന്നത്. പിന്നെ താഴ്ഭാഗത്തായിട്ട് ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അവിടെ USB ഓക്സ് അതുപോലെ തന്നെ 12 വോൾട്ടിൻ്റെ ചാർജറും കാര്യങ്ങളൊക്കെ ആ ഒരു ഭാഗത്തായിട്ട് വരുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് സിഗരറ്റ് ലൈറ്ററും ആ ഒരു ഭാഗത്തായിട്ട് യൂസ് ചെയ്യാം. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ 6 സ്പീഡ് ഗിയർ ബോക്സിൻ്റെ ആ ഒരു ഗിയർ നോബും കാര്യങ്ങളൊക്കെ കാണാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു രീതിയിലുള്ളൊരു ഡിസൈനാണ് ഈ ഒരു ഗിയർ ലിവറിൻ്റെ ഭാഗത്തോട്ടൊക്കെ കമ്പനി കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല സ്മൂത്ത് ആയിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ ആ ഒരു ഗിയറിൻ്റെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ചെറിയൊരു കീ ഒക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കാണാം. അതിൻ്റെ നേരെ ബാക്കിലായിട്ട് ബോട്ടിൽ ഹോൾഡർ ഉണ്ട്. ഇപ്പുറത്ത് ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം സാധനങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ അതിൽ വെക്കാം. അതുപോലെ തന്നെ നമ്മൾ ഹാൻഡ് റെസ്റ്റ് ആയിട്ടും ഈ ഒരു സംഭവം യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നോർമലി എല്ലാ വണ്ടിയിലും വരുന്ന രീതിയിലുള്ള ഒരു നോർമൽ ഹാൻഡ് ബ്രേക്കും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുള്ളത്. പിന്നെ അപ്പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പുറത്ത് കണ്ട അതേപോലെ തന്നെ ആ ഒരു ഡിസൈനൊക്കെ തന്നെയാണ് ആ ഒരു ഭാഗത്തേക്കും നമുക്ക് പൊതുവേ എല്ലാ കാറിലും കാണാൻ പറ്റുന്നത്. പിന്നെ ഗ്ലൗ ബോക്സിൻ്റെ ഭാഗത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ കോൾഡ് ഗ്ലൗ ബോക്സ് ആണ്. അപ്പോൾ അതിൻ്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ അകത്ത് കൊടുത്തേ കാണാം. നമുക്ക് കോൾഡ് ഗ്ലൗ ബോക്സും ആയിട്ടും നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഗ്ലൗ ബോക്സ് യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം വേണ്ട സാധനങ്ങൾ നമുക്ക് അതിൽ സ്റ്റോർ ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ സൺവൈസറിൻ്റെ ഭാഗത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ വാനിറ്റി മിററോട് കൂടി വന്നിട്ടുള്ള ഒരു സൺവൈസറും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്തായിട്ട് കമ്പനി കൊണ്ടുവന്നിട്ടുള്ളത്. സെൻട്രലായിട്ട് നമുക്ക് ഡോറിൻ്റെ ആ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ സൺഗ്ലാസ് ഹോൾഡറും കാര്യങ്ങളൊക്കെ ഈ ഒരു സെൻട്രലായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഡ്രൈവർ സൈഡിലും നമുക്കൊരു വാനിറ്റി മിററോട് കൂടി വന്നിട്ടുള്ള ആ ഒരു സൺവൈസർ തന്നെയാണ് നമുക്ക് ഈ ഒരു ഭാഗത്തും കാണാൻ പറ്റുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു വണ്ടിയിൽ
വണ്ടീൻ്റെ റിയർ വ്യൂ മിററിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ ഓട്ടോഡിം റിയർ വ്യൂ മിററാണ് ഈ ഒരു വണ്ടിയിൽ കമ്പനി യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ തന്നെയാണ് നമ്മളെ ബാക്കിലത്തെ ആ ഒരു ക്യാമറൻ്റെ സ്ക്രീനും കാര്യങ്ങളൊക്കെ കമ്പനി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് പാർക്കിംഗ് അസിസ്റ്റൻസ് ഒക്കെ തരുന്ന രീതിയിലാണ് ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു വണ്ടീൻ്റെ ഇൻസ്ട്രുമെൻറ്റ് പാനലിൻ്റെ ഭാഗത്തോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു ബ്ലാക്ക് കളറിൽ മാത്രം കാണുന്ന ഒരു ഇൻസ്ട്രുമെൻറ്റ് പാനലാണ് കാണുന്നത്. അത് തെളിഞ്ഞ് കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു പുഷ് ബട്ടൺ ഓൺ ആക്കിയാൽ മാത്രമേ, ഇഗ്നീഷൻ ഓൺ ആക്കിയാൽ മാത്രമേ നമുക്ക് അതിൽ എന്തൊക്കെയുള്ളതെന്ന് കാണാൻ പറ്റുള്ളൂ. അപ്പം ഈ ഒരു ബട്ടൺ ഓൺ ആക്കുന്ന സമയത്ത് ഒരുപാട് വാണിങ്ങും കാര്യങ്ങളൊക്കെ ആ ഒരു മീറ്ററിൽ തെളിഞ്ഞ് വരുന്നത് കാണാൻ പറ്റും. അതുപോലെ തന്നെ ആ ഒരു സ്പീഡിൻ്റെ ആ ഒരു ലെറ്റേഴ്സും കാര്യങ്ങളൊക്കെ ഓൺ ആക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇഗ്നീഷൻ ഓൺ ആക്കുന്ന സമയത്ത് മാത്രമാണ് നമുക്ക് തെളിഞ്ഞ് കാണാൻ പറ്റുന്നത്. അതൊരു LED സെറ്റപ്പിലാണ് കമ്പനി കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ആ ഒരു സെൻറ്ററിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അടിയിലായിട്ട് ഒരു ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ബാറ്ററീൻ്റെ അതുപോലെ തന്നെ ഓയിൽ പ്രഷറിൻ്റെ, എഞ്ചിൻ വാർണിംഗ് ലൈറ്റ്, അതുപോലെ തന്നെ ആ ഒരു ലോ ലെവൽ ഇൻഡിക്കേറ്റർ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ളത്. ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ ടാക്കോമീറ്ററിൻ്റെ അടിയിലായിട്ട് പാർക്കിംഗ് ബ്രേക്കിൻ്റെ അതുപോലെ തന്നെ ആ ഒരു ഡോറിൻ്റെ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്പീഡ് മീറ്റർ അനലോഗാണ്. ഏകദേശം 220 കിലോമീറ്ററാണ് മാക്സിമം സ്പീഡ് കാണിക്കുന്നത്. അതിൻ്റെ ഒരു നീഡിലിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള നീഡിലിനാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ സെൻട്രലായിട്ട് നമുക്ക് മുകളിലായിട്ട് വേണ്ടപ്പെട്ട ഒരു ഡിസ്പ്ലേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ ഫ്യൂവൽ ലെവൽ ഇൻഡിക്കേറ്റർ, അതുപോലെ തന്നെ എഞ്ചിൻ ടെമ്പറേച്ചർ, അതുപോലെ തന്നെ ഓഡോമീറ്റർ, ട്രിപ്പ് മീറ്റർ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അത് ഈ ഒരു ക്യാമറയിൽ എത്രത്തോളം വ്യക്തമായിട്ടുണ്ട് എന്ന് മനസ്സിലാവില്ല. എന്തായാലും അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു ബട്ടണിലാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു മീറ്ററിൻ്റെ ഭാഗത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ നമ്മളെ ഹെഡ്ലൈറ്റിൻ്റെ ആ ഒരു ലിവറും അതുപോലെ തന്നെ നമ്മളെ വൈപ്പറിൻ്റെ ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ സ്റ്റിയറിങ്ങിൻ്റെ നേരെ താഴെ ഭാഗത്തായിട്ട് നോർമലി എല്ലാ വണ്ടിയിലും വരുന്ന രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും കവർ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ എന്തായാലും നമുക്ക് ബാക്കിലത്തെ ഡോറ് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഈ ഒരു ബാക്കിലെ ഡോർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ആ ഒരു ക്രീം കളറിലുള്ള ആ ഒരു സീറ്റിങ്ങിൻ്റെ അതുപോലെ തന്നെ ഡോർ പാനലിൻ്റെ ഒക്കെ ആ ഒരു തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പ്രീമിയം ആയിട്ടുണ്ട്. ആദ്യം തന്നെ ഈ ഒരു ഡോർ പാനലിൻ്റെ ഭാഗത്തോട്ട് നോക്കി കഴിഞ്ഞാൽ ഡോർ ഹാൻഡിൽ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ പവർ വിൻഡോൻ്റെ ആ ഒരു വുഡൻ സെറ്റപ്പിലുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളും കൊടുത്തേ കാണാം. ഡോർ ക്ലോസ് ചെയ്യാനുള്ള ഒരു ഹാൻഡിലും കാര്യങ്ങളും, അതേപോലെ തന്നെ ഡോർ പാനലിൻ്റെ അടിയിലായിട്ട് ഒരു സ്പീക്കറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അകത്തോട്ട് നോക്കുന്ന സമയത്ത് ആ ഒരു സീറ്റിൻ്റെ ഒക്കെ ഒരു അറേഞ്ച്മെൻറ്റും അതുപോലെ തന്നെ സീറ്റിൻ്റെ ലെതറിൻ്റെ ക്വാളിറ്റി ഒന്നും ഒരു രക്ഷയില്ല. അത്രയും പ്രീമിയം സെറ്റപ്പിലാണ് ഈ ഒരു സീറ്റും കാര്യങ്ങളൊക്കെ കമ്പനി ഈ ഒരു ഫുൾ ഓപ്ഷൻ വണ്ടിയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. സെൻട്രലായിട്ട് നമുക്കൊരു ബോട്ടിൽ ഹോൾഡർ, അതുപോലെ തന്നെ നമുക്ക് ചെറിയ രീതിയിൽ ചായയൊക്കെ കുടിക്കാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു ഹാൻഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ കമ്പനി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ അത്യാവശ്യം നല്ല രീതിയിലൊരു പ്രീമിയം വണ്ടിക്കൊക്കെ വരുന്ന രീതിയിലുള്ള ആ ഒരു സെറ്റപ്പിൽ തന്നെയാണ് കമ്പനി ഈ ഒരു വണ്ടിയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ ക്വാളിറ്റിയുള്ള ഒരു ലെതറും കാര്യങ്ങളൊക്കെയാണ്. ബാക്കി ഞാൻ എന്തായാലും അകത്ത് കയറി ഇരുന്നിട്ട് സംസാരിക്കാം. ആദ്യം തന്നെ ഞാൻ ഈ ഒരു വണ്ടീൻ്റെ അകത്ത് കയറിയിരിക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണുള്ളതെന്ന് പറഞ്ഞുതരാം. ആദ്യം തന്നെ ഞാൻ ഈ ഒരു വണ്ടീൻ്റെ അകത്ത് കയറിയിരിക്കുന്ന സമയത്ത് എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഫ്രണ്ടിലെ സീറ്റ് മാക്സിമം ബാക്കിലോട്ട് ഇട്ടിട്ടാണുള്ളത്. എന്നാലും എനിക്ക് എൻ്റെ കാല് 2 പൊസിഷനിൽ വെക്കാം. വേണമെങ്കിൽ കുറച്ച് വൈഡായിട്ടും വെക്കാം, അല്ലെങ്കിൽ കുറച്ച് ഷോർട്ടായിട്ടും ഇങ്ങോട്ടാക്കിയിട്ടും വെക്കാം. എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ നല്ലൊരു പ്രീമിയം സെറ്റപ്പിലൊക്കെ എനിക്ക് ബാക്കിൽ ഇരിക്കാൻ പറ്റുന്നുണ്ട്. അതായത് ഈ വണ്ടിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ യാത്ര ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു റിവ്യൂ ചെയ്യുന്നത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ലോങ് ഡ്രൈവൊക്കെ പോകുന്ന സമയത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. സെൻട്രലായിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഹാൻഡിൽസും കാര്യങ്ങളൊക്കെ സൈഡിലായിട്ട് കൊടുത്തേ കാണാം. അതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുള്ളത്. പിന്നെ ബാക്കിലെ കാര്യങ്ങൾ ഓൾമോസ്റ്റ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ബാക്കിൽ നിന്ന് നമ്മൾ ഫ്രണ്ടിലോട്ടൊക്കെ നോക്കുന്ന സമയത്ത് മാരകമായിട്ടുള്ള ഒരു ഫീൽ തന്നെയാണ് ഈ ഒരു വണ്ടിയിൽ നിന്ന് കിട്ടുന്നത്. ഇനി വണ്ടിൻ്റെ എഞ്ചിൻ ബേ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ആ ഒരു എഞ്ചിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അതുപോലെ തന്നെ ബൂട്ടും ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ബൂട്ടിൻ്റെ ആ ഒരു കപ്പാസിറ്റി കാര്യങ്ങളും കാണിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പം ഈ ഒരു വണ്ടിൻ്റെ എഞ്ചിൻ ബേ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഒരു 1.6 ലിറ്റർ ഡീസൽ എഞ്ചിനാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഹ്യൂണ്ടായിൻ്റെ അത്യാവശ്യം നല്ല രീതിയിൽ റെസ്പോൺസ് ഒക്കെ തരുന്ന രീതിയിലുള്ള ഒരു എഞ്ചിനാണ് ഈ ഒരു വണ്ടിയിലും ഹ്യൂണ്ടായി കൊടുത്തിട്ടുള്ളത്. അപ്പം ഈ ഒരു എഞ്ചിൻ്റെ ആ ഒരു കവറിൻ്റെ മുകളിലായിട്ട് CRDI 16 വാൾവ് എന്നൊക്കെ എഴുതിയിട്ടുള്ളൊരു ബാഡ്ജിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തേ കാണാം. അപ്പം ഏകദേശം 16 വാൾവാണ് ഈ ഒരു വണ്ടിയിൽ കമ്പനി യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം ഈ ഒരു എഞ്ചിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ 1582 cc ഇൻലൈൻ 4 സിലിണ്ടർ ടെർബോ എന്നിട്ടുള്ള ഒരു എഞ്ചിനാണ് ഈ ഒരു വണ്ടിയിൽ കമ്പനി യൂസ് ചെയ്തിട്ടുള്ളത്. മാക്സിമം പവർ വരുന്നത് 4000 RPM 128 bhp ആണ്. അതുപോലെ തന്നെ മാക്സിമം ടോർക്ക് വരുന്നത് 1900 RPM 260 Nm ആണ്. അപ്പം ഈ ഒരു വണ്ടി ഓടിച്ചതിൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പം അത്യാവശ്യം നല്ല രീതിയിൽ ഓടിച്ചിട്ടുള്ള ഒരു വണ്ടിയാണിത്. നല്ല രീതിയിൽ ലോങ്ങിലൊക്കെ ഓടിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നും പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഇനീഷ്യൽ റെസ്പോൺസ് ഒക്കെയാണ് ഈ ഒരു എഞ്ചിൻ തരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടിൻ്റെ ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ മാരകമായിട്ടുള്ള ഒരു ബൂട്ട് സ്പേസ് ആണ് ഇതിലുള്ളത്. എന്തായാലും ഞാൻ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പം ആദ്യം തന്നെ ഇത് ഓപ്പൺ ചെയ്യാനായിട്ട് നമുക്ക് വേണമെങ്കിൽ റിമോട്ടിലും അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഡ്രൈവറിൻ്റെ ആ ഒരു സൈഡിലായിട്ട് ഒരു ലിവർ ഉണ്ട്. അത് പുൾ ചെയ്തുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ബൂട്ട് ഓപ്പൺ ചെയ്യാം. ഞാനിപ്പോൾ റിമോട്ടിലാണ് ഈ ഒരു ബൂട്ട് ഓപ്പൺ ചെയ്യുന്നത്. ആദ്യം തന്നെ ഈ ഒരു ബൂട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഏകദേശം 465 ലിറ്ററാണ് ഇതിൻ്റെ മാക്സിമം കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു ബൂട്ടിൻ്റെ ആ ഒരു സ്പേസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ലോങ് ഒക്കെ പോകുന്ന ആൾക്കാർക്ക് നല്ല രീതിയിൽ ലഗേജ് ഒക്കെ ധൈര്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു വണ്ടീൻ്റെ ബൂട്ട് സ്പേസ് ഒക്കെ നോക്കുമ്പോൾ ഉള്ളത്. അപ്പം ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ കമൻറ്റിലൊക്കെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.